ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് നൂർ മുഹമ്മദ്. എല്ലാവർക്കും ബിബിധാസ് വ്ലോഗിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പേർഷ്യൻ ക്യാറ്റിനെ വാങ്ങണം എന്നുള്ളത്. അങ്ങനെ 4 മാസം മുമ്പ് ഞങ്ങൾ ഇവിടെ വാങ്ങി. ഇവൾക്ക് മിയ എന്നാണ് പേരിട്ടത്. നമ്മൾ മിയനെ വാങ്ങുമ്പോൾ ചെറിയൊരു കേജാണ് വാങ്ങുന്നത്. പിന്നെ അത് സഫിഷ്യൻ്റ് അല്ലെന്ന് തോന്നിയുകൊണ്ട് ഞങ്ങൾ 4 അടി വലിപ്പമുള്ളൊരു കൂടിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ആ കൂട് പണിതത് എങ്ങനെയാണെന്നും അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാനെടുത്ത പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് ഞങ്ങൾ മിയയ്ക്ക് വേണ്ടി പുതുതായി പണി കഴിപ്പിച്ച കൂട്. ഇതിനുവേണ്ടി ഞങ്ങൾ കോൺടാക്ട് ചെയ്തത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടും ഈ നാട്ടിലെ ഏറ്റവും വലിയ കാർപ്പൻറ്ററി കോൺട്രാക്ടറുമായ സന്തോഷ് ചേട്ടനെയാണ്. സന്തോഷ് ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഇത് ഏറ്റെടുക്കുകയും 3 ദിവസം കൊണ്ട് മിയയ്ക്കൊരു നല്ല വീട് തന്നെ പണിത് തരികയും ചെയ്തു. ഒരടിപൊളി പൂച്ച വീട്. ഇനി ഈ വീട് നിർമ്മിച്ചത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. കണ്ടെയ്നറിൽ ലോഡ് കയറ്റാൻ ഉപയോഗിക്കുന്ന പാലറ്റുകളാണ് നമ്മൾ ഈ വീട് പണിയാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഇതിന് ക്യാഷ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ ഒരു 9 പാലറ്റാണ് നമ്മൾ ഈ വീട് പണിയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളളവ് 4 അടി നീളവും 3 അടി വീതിയും 3 അടി ഉയരവുമാണ്. ഇതിൻ്റെ മുൻവശത്ത് 1.5 അടി വീതിയിൽ ചെറിയൊരു സിറ്റൗട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോർ ചെയ്തിരിക്കുന്നത് തിക്നെസ് കുറഞ്ഞ മൾട്ടിവുഡിനാണ്. പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കാൻ പാകത്തിന് 3 പീസായിട്ടാണ് ഫ്ലോർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പൂച്ചയ്ക്ക് കയറി കിടക്കാൻ പാകത്തിന് ഒരു ബെർത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്ക് സൈഡിൽ ടോപ്പിലായി ഒരു സ്റ്റോറേജ് സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിലാണ് പൂച്ചയുടെ മരുന്നും മറ്റു തിങ്സും സൂക്ഷിക്കുന്നത്. ബാക്ക് സൈഡിലെ ഈ വലിയ ഡോറിലൂടെയാണ് കൂട് വൃത്തിയാക്കുന്നതും മറ്റും. ഇതിലൂടെ ഇതിൻ്റെ ഫ്ലോറും ബെർത്തും പുറത്തെടുത്ത് വൃത്തിയാക്കാൻ സാധിക്കും. വുഡ് കൊണ്ട് വർക്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇതിനുള്ളിൽ കാര്യമായ ചൂടുണ്ടാവില്ല എന്നത് ഈ കൂടിൻ്റെ വലിയൊരു ഗുണമാണ്. അപ്പോൾ എല്ലാവർക്കും മിയയുടെ വീടിൻ്റെ വിശേഷങ്ങളും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മറക്കാതെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അധികം വൈകാതെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.